ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് വൈകുന്നേരം ഉണ്ടാക്കുന്ന സമയത്ത് നല്ല മഴ പെയ്തായിരുന്നു. ആ മഴ പെയ്തതിന് ശേഷം ഞാനൊന്ന് എൻ്റെ ചെടികളെ പോയി നോക്കിയതാണ്. അത് ഞാൻ നിങ്ങൾക്കിവിടെ ഒന്ന് പങ്കുവയ്ക്കുന്നു. നല്ല അരിപ്പൂവും അങ്ങനെ മഴ നനഞ്ഞ പൂക്കൾ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. വറുത്ത അരിപ്പൊടി, നമ്മൾ പത്തിരിയും അങ്ങനെ നൂൽപുട്ടും ഒക്കെ ചുടുന്ന നേരിയ പൊടിയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 1.5 കപ്പ് തിളക്കുന്ന വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് സ്പൂൺ കൊണ്ട് നന്നായി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇത് ചൂടോടുകൂടി കുഴക്കാൻ കഴിയില്ല. കുറച്ച് ചൂട് ആറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇളം ചൂടോടുകൂടി വേണം കുഴക്കാൻ, എന്നാലേ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കുഴച്ചാൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഒരു ഉരുളകളാക്കിയിട്ട് മാറ്റണം. അപ്പോൾ കൈക്ക് ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൈക്ക് തടവിയതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ മണി ഉരുളകളാക്കി മാറ്റുന്നത്. അപ്പോൾ വേഗം തന്നെ ഇത് ആക്കിയെടുക്കാം. വൈകുന്നേരം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു സ്നാക്സാണ് ഇത്. പിന്നെ എല്ലാവർക്കും നല്ല പോഷകം കൂടി കിട്ടുന്ന ഒരു പലഹാരം. പാല് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ അരിയും പഞ്ചസാരയും അങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് വേഗം തന്നെ ഇങ്ങനെ ഉരുളകളാക്കി എടുക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളോടും കൂടി പറഞ്ഞാൽ വേഗം തന്നെ ഈ ഉരുളകൾ ആക്കിത്തരും. ഞാനിവിടെ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഞാൻ തന്നെ മുഴുവൻ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഈ ഉരുളകളായി വന്നു, റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഇഡ്ഡലി തട്ടിൻ്റെ ഈ ആവിയിൽ വെക്കുന്ന ഇതില്ലേ, അതിൽ എടുത്ത് വെച്ച് നമ്മൾ ഒരു 10-15 മിനിറ്റ് ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന കുറച്ച് ഏലക്കായ പൊടിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ഇതിൻ്റെ ഏലക്കായൻ്റെ തരിയും കൂടി ഇട്ട് നന്നായി പൊടിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ വേഗം പൊടിഞ്ഞ് കിട്ടും. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് പാല് തിളപ്പിക്കാം. ഇതൊരു 1/2 ലിറ്റർ പാലാണുള്ളത്. 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം മധുരത്തിന്. ഇനി മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ പഞ്ചസാരയൊന്നും ചേർക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാര ചേർത്താണ് ഉണ്ടാക്കുന്നത്. നന്നായി തിളച്ച് പാല് വന്നു. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ഈ ഉരുട്ടി വെച്ച ഉരുളകൾ വേവിച്ചത് ഇട്ട് കൊടുക്കാം. അതിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഒരു ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത ഏലക്കായയുടെ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. അസാധ്യ രുചിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇത് കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഇഷ്ടമാകും. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.